മഞ്ഞു വീണതറിഞ്ഞില്ല, പൈങ്കിളി മലർത്തേങ്കിളി വെയിൽ വന്നു പോയതറിഞ്ഞില്ല, പൈങ്കിളി മലർത്തേങ്കിളി മഞ്ഞു വീണതറിഞ്ഞില്ല, വെയിൽ വന്നു പോയതറിഞ്ഞില്ല. ഓമനേ നീ വരും നാളുമെന്നീരുന്നു ഞാൻ. പൈങ്കിളി മലർത്തേങ്കിളി വന്നു നീ വന്നു നിന്നു നീ എൻ്റെ ജന്മസാഫല്യമേ. വന്നു നീ വന്നു നിന്നു നീ എൻ്റെ ജന്മസാഫല്യമേ. ആയിരം കണ്ണുമായി കാത്തിരുന്നു നിന്നെ ഞാൻ. എന്നിൽ നിന്നും പറന്നകന്നൊരു പൈങ്കിളി മലർത്തേങ്കിളി. പൈങ്കിളി മലർത്തേങ്കിളി പൈങ്കിളി മലർത്തേങ്കിളി തെന്നലും മകളെകിയോ കുഞ്ഞു തുമ്പി തമ്പുരുമിട്ടിയോ. ഉള്ളിലെ മാമയിൽ നീലപ്പീലികൾ വീശിയോ. പൈങ്കിളി മലർത്തേങ്കിളി പൈങ്കിളി മലർത്തേങ്കിളി തെന്നലും മകളെകിയോ കുഞ്ഞു തുമ്പി തമ്പുരുമിട്ടിയോ. ഉള്ളിലെ മാമയിൽ നീലപ്പീലികൾ വീശിയോ. പൈങ്കിളി മലർത്തേങ്കിളി എൻ്റെ ഓർമ്മയിൽ പൂത്തു നിന്നൊരു മഞ്ഞ മന്ദാരമേ. എന്നിൽ നിന്നും പറന്നു പോയൊരു ജീവചൈതന്യമേ. ആയിരം കണ്ണുമായി കാത്തിരുന്നു നിന്നെ ഞാൻ. എന്നിൽ നിന്നും പറന്നകന്നൊരു പൈങ്കിളി മലർത്തേങ്കിളി. പൈങ്കിളി മലർത്തേങ്കിളി പൈങ്കിളി മലർത്തേങ്കിളി പൈങ്കിളി മലർത്തേങ്കിളി പൈങ്കിളി മലർത്തേങ്കിളി. ഗോപിക, ഭയങ്കര ഒരു നൊസ്റ്റാൾജിക് ഫീലിംഗ് ആയിരുന്നു. കാരണം ഞങ്ങളൊക്കെ സ്കൂളിൽ പഠിക്കുന്ന സമയത്ത് ഭയങ്കര ട്രെൻഡിങ് ആയിട്ടുള്ള പാട്ടായിരുന്നു. സ്കൂളിലേക്ക് ഇറങ്ങിപ്പോയൊരു ഫീലായിരുന്നു. എന്തായാലും നന്നായിട്ട് പാടി, ഭയങ്കര സ്വീറ്റ് ആയിരുന്നു. എനിക്ക് ഒത്തിരി ഇഷ്ടപ്പെട്ടു. ചേട്ടനോട് ചേച്ചിമാരോട് ചോദിക്കാം. അമ്മു, ഗോപികുട്ടി ആ, എനിക്ക് ഭയങ്കര ഒത്തിരി ഇഷ്ടമായി. താങ്ക് യു. നല്ല സ്വീറ്റ് ആയിട്ട് പാടി. ഗോപികയുടെ വോയിസിന് ആപ്റ്റ് ആയ ഒരു സോങ് ആയിരുന്നു. ആൻഡ് ഒബ്വിയസ്ലി നമ്മുടെ എല്ലാവരുടെയും ഫേവറേറ്റ് സോങ് ആണ്. ഞാൻ നോക്കുമ്പോൾ വിവേകേട്ട കണ്ണൊക്കെ അടച്ച് വേറെ ഏതൊരു ലോകത്ത് പോയിരിക്കുകയായിരുന്നു. അല്ലേ വിവേകേട്ട? സത്യമായിട്ടും ഭയങ്കര ഒരു നൊസ്റ്റാൾജിക് ഫീലാണ് ഈ പാട്ട് കേൾക്കുമ്പോൾ. പണ്ട് ഞാൻ ഉറങ്ങുമ്പോഴൊക്കെ അമ്മ ഉറക്കാൻ വേണ്ടിയിട്ട് ഈ പാട്ട് പാടിത്തരുമായിരുന്നു. അപ്പോൾ എനിക്ക് ഭയങ്കര ഇഷ്ടമുള്ളൊരു പാട്ടാണത്. ഈ പാട്ടിലാണ് ആദ്യമായിട്ട് ചിത്രചേച്ചിക്ക് സ്റ്റേറ്റ് അവാർഡ് കിട്ടിയത്. അതിനുശേഷമാണ് ചിത്രചേച്ചി വേറെ ഒരു എന്താ പറയുക വേറൊരു ലെവലിലേക്ക് പോയത് ഈ പാട്ടിന് ശേഷമാണ്. അറിയാമായിരുന്നു അതൊക്കെ? എനിക്ക് ഒത്തിരി ഇഷ്ടമായി മോളെ, നന്നായി പാടി. വെരി നൈസ്. സൗഭാഗ്യ. ഗോപിക, എനിക്ക് ശരിക്കും എന്താ കമൻറ്റ്സ് പറയേണ്ടതെന്ന് എനിക്കറിയില്ല. അത്രയും ഒരു ബ്ലാങ്ക് ആയിട്ട് ഞാൻ ഇങ്ങനെ ഇരിക്കുവാണ്. എനിക്കിപ്പോൾ ഓൾ ഐ നോ ഇസ് ഐ എം സോ ഹാപ്പി റൈറ്റ് നൗ. ഭയങ്കര ഐ ഫെൽറ്റ് ലൈക്ക് ഐ വാസ് ഫ്ലോട്ടിങ്. ഈ സോങ് കേട്ടിട്ട് അത്ര ഒരു ഭയങ്കര ഒരു സമാധാനം,
ഒത്തിരി ഇഷ്ടപ്പെട്ടു മോളെ, ഭയങ്കര നന്നായിട്ട് പാടി. ആ കോറസ് എല്ലാം കൂടെ വന്നപ്പോൾ നല്ല ഭംഗിയായിട്ടിരുന്നു സോങ് കേൾക്കാൻ. ഭയങ്കര ഒരു ഫീൽ ഉണ്ടായിരുന്നു. ഐ ജസ്റ്റ് ലവ്ഡ് യുവർ പെർഫോമൻസ് മോളെ, അത്ര എനിക്ക് പറയാനുള്ളൂ. ഞാൻ വിട്ടുപോയതാണ് കോറസിൻ്റെ കാര്യം പറയാൻ. കോറസ് പാടിയ എല്ലാവരും നല്ലോണം സപ്പോർട്ട് ചെയ്തു. ആൻഡ് താങ്ക് യു സോ മച്ച്. നിങ്ങൾ നന്നായിട്ട് പാടി. ഒബ്വിയസ്ലി ഓർക്കസ്ട്ര ചേട്ടന്മാരും ഭയങ്കര നല്ലായിരുന്നു. വി ഗെറ്റ് എ റിയലി ഗുഡ് ഫീൽ. താങ്ക് യു സോ മച്ച്. യു ഗൈസ് വർ ബ്രില്യൻറ്റ്. ഈ കോറസിൻ്റെ കാര്യം പ്രത്യേകിച്ച് എടുത്ത് പറയേണ്ട ആവശ്യമില്ല, കാരണം അവരെല്ലാവരും പാട്ടുകാരാണ്. അവരെല്ലാം ഭയങ്കരമായിട്ട് അവർ കോൺട്രിബ്യൂട്ട് ചെയ്തു ഈ ഒരു പാട്ടിൽ. വളരെ നന്നായിരുന്നു. എന്താ പറയുക, ഈ പാട്ടെന്ന് പറയുമ്പം നമുക്ക് ഭയങ്കര പാടായിട്ടുള്ളൊരു പാട്ടല്ല, പക്ഷെ എന്നാൽ ഈസി ആയിട്ടുള്ള പാട്ടുമല്ല. ഒരു ഫാസ്റ്റ് നമ്പറിനെക്കാട്ടിലും ഡിഫിക്കൽട്ടാണ് ഇങ്ങനെ സ്ലോ സോങ്സ് പാടി ബലിപ്പിക്കാൻ ഭയങ്കര ബുദ്ധിമുട്ടാണ്. അതേ ഫീൽ നമുക്ക് കിട്ടണ്ടേ. സോ അവിടെ നല്ല വോയിസ് ആയിരുന്നു. പിന്നെ എന്താ പറയുക, ഇവിടെ നമുക്ക് ഇരുന്ന് ഭയങ്കര റിലാക്സ്ഡ് ആയിട്ട് നമ്മൾ എത്ര ടെൻഷനിൽ ഇരിക്കുമ്പോഴും, എത്ര ടെൻഷനിലാണെങ്കിലും, ഭയങ്കര മൈൻഡൊക്കെ ഡിസ്റ്റർബ്ഡ് ആയിട്ടിരിക്കുകയാണെങ്കിലും ഈ ഒരു പാട്ട് കേൾക്കുമ്പോൾ നമ്മൾ ഭയങ്കരമായിട്ട് നമ്മളെ മൂഡെല്ലാം ഭയങ്കര കാമാവും. പിന്നെ നമ്മൾ ഈ പാട്ട് കേൾക്കുമ്പോഴൊക്കെ നമ്മളെ ഭയങ്കര പ്രിയപ്പെട്ട നമ്മുടെ ആൾക്കാരെയൊക്കെ നമുക്ക് ഓർമ്മ വരും. പിന്നെ നല്ല ലിറിക്സാണ് ഇതിൻ്റെ. അപ്പം അങ്ങനെ പ്രിയപ്പെട്ട ആൾക്കാരൊക്കെ നമ്മുടെ മനസ്സിൽ എനിക്കെപ്പോഴും എനിക്ക് ഓർമ്മ വരുന്നത് എൻ്റെ അമ്മ ഇത് പാടിത്തരുന്നതാണ് എനിക്ക് ഓർമ്മ വരുന്നത്. അമ്മുവിന് അങ്ങനെ ആരെങ്കിലും ഓർമ്മ വരുന്നുണ്ടോ ഈ പാട്ട് കേൾക്കുമ്പോൾ? അങ്ങനെ പ്രിയപ്പെട്ടവർ എന്തെങ്കിലും ഓർമ്മ വരുന്നുണ്ടോ? വി ഗെറ്റ് കുറേ മെമ്മറീസ് വരാറുണ്ട് ഈ പാട്ട് കേൾക്കുമ്പോൾ. അങ്ങനെ എന്താണെന്ന് ചോദിച്ചാൽ അങ്ങനെയല്ല, ലൈക്ക് കുറേ നല്ല നല്ല മൊമെന്റ്സ് ഓർമ്മ വരാറുണ്ട്. അതെ, പഴയ വിട്ടുപോയ ലവേഴ്സിനെ കുറിച്ച് ഒക്കെ. ഇല്ല, എനിക്ക് ഈ പാട്ട് കേൾക്കുമ്പോൾ എനിക്ക് പെട്ടെന്ന് മറ്റേ നമ്മളെ ദാസാറ് പാടിയ ഒരു വോയിസ് ഉണ്ടല്ലോ, അതും എനിക്ക് ഓർമ്മ വരും പെട്ടെന്ന്.